ൂരിൽ തെരച്ചിൽ എന്തായി ഇതുവരെ എന്നുള്ളത് ദൗത്യസംഘം വിശദീകരിക്കുന്നുണ്ട്. അവിടെ ഇന്നും രാത്രിയും ഗംഗാവലി പുഴയിൽ ഡ്രോൺ പരിശോധന തുടരും എന്നുള്ളതാണ്. 10 മീറ്റർ ആഴത്തിൽ പുഴയിലാണ് ഈ ലോറി ഉള്ളത്. 4 ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയാം ലോറി ഒരു പക്ഷെ തകർന്നിട്ടുണ്ടാകാനും ക്യാബിൻ വേർപെട്ടു പോകാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ എങ്ങനെയാകും അടുത്ത തെരച്ചിൽ എന്നുള്ള കാര്യങ്ങളാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. MLA സംസാരിക്കുന്നു, സതീഷ് സെയിം. ಅವರು ನಮ್ಮ ಒಂದು ಕರೆಗೆ ಇಮ್ಮಿಡಿಯೇಟ್ಲಿ ಬಂದಿದ್ದಾರೆ. ಅವರು ಎರಡು ಥರದ ಒಂದು ಸಂಶೋಧನೆಯನ್ನು ಮಾಡಲಿಕ್ಕೆ ಡ್ರೋಣ್ ಮೂಲಕ, ಮತ್ತು ಡ್ರೋಣ್ ಮೂಲಕ ಅದು ಸಹ ನೀರಿನಲ್ಲಿ ಮತ್ತು ಜಮೀನು ಮೇಲೆ ಏನಾದರೂ ಇದ್ದರೆ ಅದನ್ನು ಕಂಡುಹಿಡಿಯುವಂಥ ಸಾಧ್ಯತೆಯನ್ನು ಇವತ್ತು ಮಾಡಿದರು. ನೇವಿ ಮತ್ತು ಆರ್ಮಿಯವರು ನಮಗೆ 2 ಪಾಯಿಂಟನ್ನೇನು ಕೊಟ್ಟಿದ್ರು, ಆ 2 ಪಾಯಿಂಟು ಮತ್ತು ಇವರು ಕೊಟ್ಟಿದಂಥ 2 ಪಾಯಿಂಟು ಮ್ಯಾಚ್ ಆಗಿದೆ, ನೋ ಡೌಟ್. 3ನೇ ಪಾಯಿಂಟು ಈ ಒಂದು ದೊಡ್ಡ ಪಾಯಿಂಟ್ ಏನು ಅವ್ರು ಹೇಳ್ತಾ ಇದ್ದಾರೆ ಅದರ ಪಕ್ಕದಲ್ಲಿ 3ನೇ ಪಾಯಿಂಟ್ ಕಾಣ್ತಾ ಇದೆ. ಮತ್ತೊಂದು 4ನೇ ಪಾಯಿಂಟು ಇನ್ನೂ ತನಕ ಅವರಿಗೆ ಖಚಿತ ಆಗಲಿಲ್ಲ. ಅದು ಇವತ್ತು ಏನು ಮಾಡ್ತಾರೆ ಅಂತ ಹೇಳಿದ್ರೆ ಅವರು ಪ್ರೊಸೆಸ್ ಮಾಡ್ತಾರೆ ಈಗ ಅದನ್ನು, ಅಂದರೆ ಅವರ ಇದರೊಳಗಿಂದ ಹೆಚ್ಚು ಮಣ್ಣಿನ ಲೇಯರ್ಸ್ ಗೊತ್ತಾಗ್ತದೆ ಅವರಿಗೆ, ಮಣ್ಣಿನ ಲೇಯರ್ಸನ್ನು ವಾಶ್ ಮಾಡಿ ಅದನ್ನು ಅವರ ಸಿಸ್ಟಮ್ನಲ್ಲಿ ಇವತ್ತು ರಾತ್ರಿ ಸ್ಟಡಿ ಮಾಡಿಕೊಂಡು ಎಕ್ಸಾಕ್ಟ್ ಟ್ರಕ್ ಯಾವುದಿರ್ಬೋದು, ಟವರ್ ಯಾವುದಿರ್ಬೋದು, ಕ್ಯಾಬಿನ್ ಯಾರಿರ್ಬೋದು. ನಮಗೆ 3 ಪ್ರಶ್ನೆಗಳಿದ್ದಾವೆ. 1 ಟ್ರಕ್ 1 ಕ್ಯಾಬಿನು, ಯಾವುದು ಟ್ಯಾಂಕರ್ ಹರಿದು ಹೋದಂಥ ಒಂದು ಕ್ಯಾಬಿನ್. 3ನೇದು 1 ಟವರ್. 4ನೇದು 1 ರೇಲಿಂಗ್ ಸಿಕ್ಕಿದೆ ಅವರಿಗೆ. ರೇಲಿಂಗ್ ಅಂದರೆ ಹೆಂಗೆ ಗೊತ್ತಾಗ್ತದೆ ಅಂತ ಹೇಳಿದ್ರೆ ಉದ್ದ ಇದೆ ಮತ್ತು ಅದು ಗ್ಯಾಪ್ ಇದೆ. ಈ 4 ಪಾಯಿಂಟ್ಗಳನ್ನು ಅವರು ಇವತ್ತು ಬೆಳಗಿನಿಂದ ಇವತ್ತು ಸಂಜೆ ತನಕ ಈಗ ಇದು ಮಾಡಿದ್ದಾರೆ. ಮತ್ತು ನಾಳೆನೂ ಅವರು ನಮ್ಮ ಕಾರ್ಯಾಚರಣೆಯನ್ನು ಮುಂದೆ ಮಾಡ್ತಾಯಿದ್ದಾರೆ. ಅದಕ್ಕೆ ಈಗ ನಮ್ಮ ಹತ್ರ ಸುಮಾರು 30-40 ಮೀಟರ್ ಮೇಲೆ ಗ್ಯಾಪ್ ಇದೆ. ಏನು ಈ ಜಾಗದ ಗ್ಯಾಪು 40 ಮೀಟರ್ ಮೇಲಿದೆ. ಆದ್ದರಿಂದ ನಮ್ಮಲ್ಲಿ ಇರುವಂಥ 3 ಬಾಡೀಸ್ ಅಂತ ಹೇಳ್ತೇನೆ ನಾನು. 1 ಅರ್ಜುನ್, ಜಗನ್ನಾಥ್ 2ನೇದು, 3ನೇವನು ಲೋಕೇಶ್, 4ನೇವನು ಶ್ರವಣನ್. ಒನ್ ಮಿನಿಟ್ ಪ್ಲೀಸ್. ಶರವಣ್ ಅಂದ್ರೆ ಏನಾಗಿದೆ ಪ್ರಾಬ್ಲಮ್ ಅಂತ ಹೇಳಿದ್ರೆ, ಶರವಣ್ ಅಂತ ಹೇಳ್ಕೊಂಡು ನಾವೇನು ಅಂದಾಜು ಮಾಡ್ತಾ ಇದ್ದೇವೆ, 1 ಹಾಫ್ ಬಾಡಿ ಸಿಕ್ಕಿದೆ. ಆ ಹಾಫ್ ಬಾಡಿ ಮೇಲೆ ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ, ಶರವಣರ ತಂದೆ ತಾಯಿಯರ DNAಯನ್ನು ಅಡ್ಮಿನಿಸ್ಟ್ರೇಷನ್ ಮತ್ತು ಪೊಲೀಸ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಅವ್ರು ಕಳಿಸಿದ್ದಾರೆ. ಇವತ್ತು ರಿಪೋರ್ಟ್ ಬರಬೇಕಿತ್ತು, ಇವತ್ತು ರಿಪೋರ್ಟ್ ಬಂದಿಲ್ಲ, ನಾಳೆ ಮೋಸ್ಟ್ಲಿ ಸಿಗ್ಬೋದು ಅಂತ ಅಂದಾಜಿದೆ. ಬಟ್ ನಮಗೆ ಇವತ್ತು ಇವರ ಒಂದು ಕಾರ್ಯದಿಂದ ಏನು ಗೊತ್ತಾಯ್ತು ಅಂತ ಹೇಳಿದರೆ, 3-4 ಪಾಯಿಂಟ್ಗಳು ಖಂಡಿತ ಖಚಿತವಾಗಿದೆ. ಅದ್ರ ಬಗ್ಗೆ ಬೇರೆ ಸಂಕೋಚನೇ ಇಲ್ಲ, ಅರ್ಥ ಆಯ್ತಲ್ಲ. ಮತ್ತು ಎಷ್ಟು ಇವತ್ತೊಂದು ಮಾತು ಹೇಳಿದ್ರು ಅವರು, ಏನು ಅರ್ಜುನ್ ಬಗ್ಗೆ ಹೆಚ್ಚಿನ ಆಸಕ್ತಿ ಅಂದರೆ ಏನಿತ್ತು, ಆ ಕ್ಯಾಬಿನ್ನಲ್ಲಿ 17,000 ಆಕ್ಸಿಜನ್ ಲಿಮಿಟ್ ಏನಿತ್ತಲ್ಲ, 17,000 ಲೀಟರ್ ಆಕ್ಸಿಜನ್ ಇರುತ್ತಲ್ಲ, ಅದರಿಂದ ಮನುಷ್ಯನಿಗೆ 6 ಡೇಸ್ ತನಕ ಏನು ಪ್ರಾಬ್ಲಮ್ ಆಗುವುದಿಲ್ಲ. ಅಂಥ ಟೈಮ್ನಲ್ಲಿ ಅವ್ರು ಏನು ಹೇಳ್ತಾರೆ ಅದನ್ನು ಹೇಳ್ತೇನೆ. ಜೀವಂತ ಬಾಡಿ ಇದ್ದರೆ ನಾನು ಸಹ ಇಂಟ್ರೆಸ್ಟ್ ತಗೋತಿದ್ದೆ, ಅರ್ಥ ಆಯ್ತಲ್ಲ. ಆದರೆ ಇವತ್ತೇನಾಗಿದೆ, 6 ಡೇಸ್ ಪಾಸ್ ಆಗಿದೆ. ಮತ್ತು ನಮ್ಮ ಹತ್ರ ಅವರು 1 ಪಾಯಿಂಟ್ ಏನು ಹೇಳಿದ್ದಾರೆ ಅಂದರೆ, ಅದು ನೀರಲ್ಲೇ ಇದ್ದರೆ ಈ 8 ನಾಟಿಕಲ್ ಮೈಲ್ಸ್ ಸ್ಪೀಡ್ ಇದೆ ನೀರಿನ ಒಂದು ಕರೆಂಟ್, ಅಂಡರ್ ವಾಟರ್ ಕರೆಂಟ್ ಅಂತಾರೆ, ಕೆಳಗಿನ ಕರೆಂಟ್. ಹಾಂ, ಅದು 2 ಮೀಟರ್ ಇದ್ದರೆ ಮಾತ್ರ ಸೂಕ್ತ, 2 ನಾಟಿಕಲ್ ಮೈಲ್ ಇದ್ದರೆ. ಇದು 6 ನಾಟಿಕಲ್ ಮೈಲ್ ಡಿಫ್ರೆನ್ಸ್ ಇದೆ. ಅಂಥ ಒಂದು ಪೊಸಿಷನ್ನಲ್ಲಿ ಒಬ್ಬರನ್ನು ನೋಡ್ಲಿಕ್ಕೆ ಹೋಗಿ ಇಬ್ಬರು ಬೇರೆಯವನು ತೊಂದರೆಗೆ ಬೀಳಬಾರ್ದು.
ಆದ್ರಿಂದ ಇದನ್ನ ನೇವಿ ಹತ್ರ ಡಿಸ್ಕಸ್ ಮಾಡಿ ನೇವಿ ಅವರು ಮ್ಯಾಕ್ಸಿಮಮ್ ಮೂರು ಪಾಯಿಂಟ್ ವರೆ ತನಕ ರಿಸ್ಕ್ ತಗೊಳ್ಬಹುದು. ಆ ರಿಸ್ಕ್ ತಗೊಂಡ್ರೆ ನಾಳೆ ಅಥವಾ ಇದರೊಳಗೆ ಒಂದು ಏನು ಡಿಸಿಷನ್ ತಗೊಳ್ಳಿ ಅಂತ ಹೇಳಿದ್ದಾರೆ. ಮತ್ತೊಂದು ವೆರಿ ಇಂಪಾರ್ಟೆಂಟ್ ಅಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಮೂರು ಬಾಡಿಗಳಿದ್ದಾವೆ. ಇವತ್ತು ರಾತ್ರಿ ನಾವು ನನ್ನ ಒಂದು ವಿಚಾರವನ್ನು ಇವ್ರ ಹತ್ರ ಹೇಳಿದೆ ನಾನು. ಅದೇನಾಗಿದೆ, ಈ ರೋಡ್ ಎಡ್ಜ್ ಉಂಟಲ್ಲ, ರೋಡ್ ಎಡ್ಜ್ನಲ್ಲಿ ಓಲ್ಡ್ ರೋಡ್ ಎಡ್ಜ್ನಲ್ಲಿ ಮನೆ ಇತ್ತು, ಅಂಗಡಿ ಇತ್ತು, ಅಂಗಡಿ ಕೆಳಗೆ ಮನೆ ಇತ್ತು. ಮತ್ತು ಮಣ್ಣು ಇಲ್ಲಿಂದ ಬಂದು ಇದು ಹೀಗೆ ಹೋಗಿದೆ. ಒಂದಾನೊಮ್ಮೆ ಮೂರು ಬಾಡಿ ಅಥವಾ ಜೀವಂತ ಬಾಡಿ ಒಬ್ಬರದು. ನಾನು ಇವತ್ತಿನ ತನಕ ಅರ್ಜುನ ಸತ್ತಿದ ನಾನಂತೂ ಹೇಳಿಕ್ಕೆ ಬಯಸಿಲ್ಲ. ಯಾಕೆಂದರೆ ಪಾಪ ಅವರು ಆ ಥರ ಪ್ರೇಯರ್ ಆ ಥರ ಮಾಡ್ತಾ ಇದ್ದಾರೆ, ಅವರು ಜೀವಂತ ಇದ್ದಾನಂತ ತಿಳ್ಕೊಂಡು. ಅದಕ್ಕೆ ನಾವು ನನ್ನ ಪ್ರಶ್ನೆನೇ ಇಲ್ಲ. ಆದರೆ ನಮಗೇನು ಪ್ರಶ್ನೆ, ಈಗ ಇದು ಗಾಡಿ ಆದರೆ ಒಂದಾನೊಮ್ಮೆ ಈ ಮೂರು ಬಾಡಿಗಳು ಇಲ್ಲಿದ್ದರೆ ಚಾ ಕುಡಿಲಿಕ್ಕೆ ಬಂದವರು ಅಂತ ಹೇಳ್ಕೊಂಡು ಆ ಒಂದು ವಿಚಾರದಲ್ಲಿ ಇವತ್ತು ರಾತ್ರಿ ನಿಮ್ಗೆ ಗೊತ್ತುಂಟು ಮತ್ತೊಂದು ವೆಹಿಕಲನ್ನು ತಂದಿದ್ದೇವೆ. ಅದನ್ನು ತಂದು ಈ ಕಾರ್ಯಾಚರಣೆ ಸ್ಟಾರ್ಟ್ ಮಾಡ್ತೇವೆ. ನಾ ರಾತ್ರಿ ತನಕ ಇದನ್ನು ಕಾರ್ಯಾಚರಣೆನ ಮುಗಿಸಿ ನಾಳೆ ತನಕ ಪ್ರಯತ್ನವನ್ನು ಪಡಿಸ್ತೇವೆ. ഇതുവരെയുള്ള തെരച്ചിലിന്റെ വിവരങ്ങളാണ് കാർവാർ എം എൽ എ സതീഷ് സൈലാണ് പറഞ്ഞത്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നു, ഈ ഒരു മനുഷ്യ സാന്നിധ്യം എന്തായാലും ഇതുവരെ സ്ഥിരീകരിക്കാൻ, ലോറിയുടെ ഉള്ളിൽ സ്ഥിരീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ സേനകൾ കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ ഒരു ഐബോർഡും സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോറി, ഒരു ക്യാബിൻ, അതുപോലെ തന്നെ ഈ ടവർ, ഇതിൻ്റെയൊക്കെ സാന്നിധ്യം അവിടെ കാണുന്നുണ്ട് എന്ന് പറയുന്നു. ഈ ക്യാബിൻ, എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, നമുക്ക് ഞാൻ മലയാളത്തിൽ പറയാൻ ശ്രമിക്കാം. ഞങ്ങളെ ഇവിടെ കർണാടക ഗവൺമെൻറ് വിളിച്ചത് ഈ ആക്സിഡൻറ്റ് സ്ഥലത്ത്, ലാൻഡ് സ്ലൈഡ് സ്ഥലത്ത് എവിടെയാണ് നമ്മുടെ ട്രക്കിൻ്റെ പൊസിഷൻ, റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താനായിട്ട് അത് കണ്ടുപിടിക്കാനായിട്ട് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിവിടെ വിളിച്ചത്. ഇപ്പോൾ ഇവിടെ നാല് ഐറ്റംസ് ഉണ്ട്, ഇരുമ്പുണ്ട്, നാല് ഒബ്ജക്ട്സ്. ഒന്ന്, ഒരു റെയിലിംഗ് ഉണ്ട് അലോങ് ദി റോഡ്, സേഫ്റ്റി റെയിലിംഗ്. സെക്കൻഡ്, ഒരു ടവർ ഉണ്ട് വെള്ളത്തിൽ വീണത്. തേർഡ്, നമ്മുടെ മെർസിഡീസ് ബെൻസ്, അർജുൻ്റെ മെർസിഡീസ് ബെൻസ്. ആൻഡ് ഫോർത്ത്, ഒരു ഇപ്പോഴും കാണാത്ത ഒരു ക്യാബിൻ, ടാങ്കറിൻ്റെ ക്യാബിൻ. ഈ നാല് ഐറ്റംസ് മിസ്സിംഗ് ആണ്. ആൻഡ് ആ നാല് ഐറ്റംസ് ഇനി വെള്ളത്തിലാവാനാണ് മാക്സിമം ചാൻസ്. അപ്പോൾ ഇന്നലെ രണ്ട് സ്പോട്ട് കിട്ടിയപ്പോൾ രണ്ട് സ്പോട്ട് എവിടെയുള്ളൂ, ആ ബാക്കി നാല് സ്പോട്ട് എവിടെയാണ്, ബാക്കി നാല് സ്പോട്ട് കൂടെയാണോ സെപ്പറേറ്റ് ആണോ, അത് അറിയാനായിരുന്നു നമ്മുടെ പ്രശ്നം മൈൻഡിൽ. ഇത് എങ്ങനെ സോൾവ് ചെയ്യും? അപ്പോൾ അതിനെക്കുറിച്ച് അനാലിസിസ് ചെയ്തപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഒന്നുകൂടെ കയറി, സൗണ്ട് റേഞ്ചിങ് എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തിട്ട്, പിന്നെ മാഗ്നറ്റോമീറ്റർ ഉപയോഗിച്ചിട്ട്, അപ്പോൾ മൂന്നാമത്തെ ഒരു സ്പോട്ട് വീണ്ടും കിട്ടി. നമ്മുടെ ഒരു ഡ്രോൺ ഫ്ലൈ കുറച്ച് ചെയ്തപ്പോൾ ഇനിയൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് റെഡിയായി. ഇപ്പോഴും നാലാമത്തെ ഐറ്റം എവിടെയാണ്, അത് കൂടെയുണ്ടോ സെപ്പറേറ്റാണോ അറിയാൻ പറ്റില്ല. മൂന്ന് സ്പോട്ട് തന്നെയാണോ അതോ ഇനിയൊരു സ്പോട്ട് ഉണ്ടാവോ പറയാൻ പറ്റില്ല. ഈ നാല് സ്പോട്ടിൽ നമ്മുടെ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു എവിടെയാണ് ട്രക്ക്. കാരണം ആ ട്രക്കിൻ്റെ അകത്ത് തന്നെ നമ്മുടെ അർജുനൻ ഉണ്ടെങ്കിൽ അവരെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ട്രക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഡൈവേഴ്സിനകത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെ റൂൾ ഔട്ട് ചെയ്യും ടെക്നിക്കലി ആൻഡ് ലോജിക്കലി? ഈ രണ്ടും കൂടിയിട്ട് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ടവറിന് സർഫേസ് എയർ ഒരുപാട് കുറവാണ്, ഹെവിയും ആണ്. അപ്പോൾ താഴെ വന്നതും സർഫേസ് എയർ കുറവായ കാരണം വെള്ളത്തിന് അതിനെ പുഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോസ്റ്റ് ലൈക്ലി ടവർ ഫസ്റ്റ് ആയിരിക്കും ഫോളോ ആവുന്നത്. റെയിലിംഗ് കുറച്ച് ഇങ്ങോട്ടായ കാരണം
റീലിംഗ് ഫോളായിട്ട് അത് ഏറ്റവും അടുത്ത് ഫോൾ ആവണം. കാരണം ദൂരത്തിൽ അത്ര പൂവില്ല, മണ്ണ് പെട്ടെന്ന് തന്നെ പിടിക്കും. ചിലപ്പോൾ അത് മണ്ണത്തിൻ്റെ അടുത്ത് മണ്ണത്തിൻ്റെ താഴെ കവറായി കാണും. പിന്നെയാണ് ഒരു ട്രക്ക്, ഒരു ക്യാബിന്. ഇപ്പോൾ ഇന്നലത്തെ രണ്ട് സ്പോട്ട്സ് കിട്ടിയപ്പോൾ അതിൽ ഫസ്റ്റ് മോസ്റ്റ് പ്രോബബിൾ സ്പോട്ട്, അതിൽ നമ്മൾ ഡ്രോൺ ഫ്ലൈറ്റ്സ് നടത്തി, കുറേ ഫ്ലൈറ്റ്സ് നടത്തി, അതിൻ്റെ സിഗ്നേച്ചർ ക്യാപ്ചർ ചെയ്തു. ആ സ്പോട്ടിന് ഒരു റീസണബിൾ സ്ട്രോങ് സിഗ്നേച്ചർ കിട്ടി. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് കൺഫേം ആയില്ല അത് ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോഴാണ് ഒന്നാമത്തെ രണ്ട് സെക്കൻഡ് ലഞ്ച് പോസ്റ്റ് ലഞ്ച് അവറിൽ നമ്മൾ വീണ്ടും റൺസ് നടത്തി. ഓൺ ദ തേർഡ് സ്പോട്ട്, ദാറ്റ് ഇസ് മോസ്റ്റ് ബോട്ടം സ്ട്രീം, അവിടെയാണ് നമുക്ക് മാക്സിമം സിഗ്നേച്ചർ കിട്ടിയത്. ഇന്ന് രാവിലത്തെ മാഗ്നെറ്റോമീറ്ററിലും ഇപ്പോൾ ഉച്ചയ്ക്ക് ഇത് ഓട്ടിച്ചതും ഡ്രോണിനെ. അപ്പോൾ അത് കാരണം ആ തേർഡ് സ്പോട്ട് ഇൽ ട്രക്കിൻ്റെ പൊസിഷനിങ് പോസിബിളി ഹയസ്റ്റ് ആണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ കൺക്ലൂഷൻ. പിന്നെ അവിടെ ആ ട്രക്കിൻ്റെ പൊസിഷൻ എത്താൻ കാരണം എന്തായിരിക്കും, അതാണ് പ്രശ്നം. ഇത്ര ദൂരത്ത് എങ്ങനെയാണ് ട്രക്ക് പോയി? അത് ഈ ട്രക്കിൽ ബാക്കിൽ ഓൾമോസ്റ്റ് 400 ലോഗ്സ് ലോഡഡ് ആയിരുന്നു, നന്നായി കെട്ടിയിട്ട്. അപ്പോൾ ഈ ട്രക്ക് റോൾ ഡൗൺ ആകുമ്പോൾ ഒന്ന് ലോഗ് സെപ്പറേറ്റ് ആയിട്ടില്ല, പിന്നെ ലോഗ് സെപ്പറേറ്റ് ആയി കാണും. ഇതിൻ്റെ ആൻസർ ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ ടിൽ ടുഡേ ആഫ്റ്റർനൂൺ. ലോഗ് സെപ്പറേറ്റ് ആയില്ലെങ്കിൽ ആ ലോഗിന് നല്ല ബോയിൻസി ഉണ്ട്, ടയർസിന് നല്ല ബോയിൻസി ഉണ്ട്, ക്യാബിന് നല്ല ബോയിൻസി ഉണ്ട്, അസ്യൂമിങ് ക്യാബിൻ ഈസ് നോട്ട് ഡാമേജ്ഡ്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ട്രക്ക് സിങ്ക് ആവാൻ ചാൻസ് ഇല്ല ഇത്ര ഫ്ലോട്ടിംഗ് വാട്ടറിൽ, ഫ്ലോയിങ് വാട്ടറിൽ. കുറച്ച് ഇങ്ങനെ സബ്മെർജ് ആയി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് അറിവ് കിട്ടിയത് ഉച്ചയ്ക്ക് കുറേ ലോഗ്സ് ഓഫ് ഓൾമോസ്റ്റ് 500 ഡൗൺ സ്ട്രീമിൽ കുറേ ലോഗ്സ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഈ ലോഗ് വെള്ളത്ത് പോയ ശേഷം ഈ ലോഗ് കയറി പൊട്ടിയിട്ട് ലോഗ് സെപ്പറേറ്റ് ആവാൻ തുടങ്ങി. പക്ഷേ കുറച്ച് നേരം ആ ലോഗ് സെപ്പറേറ്റ് ആയില്ല, അത്ര സമയം വരെ ട്രക്ക് ഇങ്ങനെ ഫ്ലോട്ടായി കാണും. അതാണ് കുറച്ചൊന്ന് ഡൗൺ സ്ട്രീം പോയിട്ട് അവിടെയാണ് നമുക്ക് മാക്സിമം അതിൻ്റെ സിഗ്നൽ കിട്ടുന്നത്. അപ്പോൾ ഈ ലോജിക്കും കിട്ടിയ സിഗ്നൽസും രണ്ടും കുറച്ച് മാച്ച് ആവുന്നുണ്ട്. ഈ സിഗ്നലിനെ ഈ കൺക്ലൂഷൻ വെച്ചിട്ട് നമ്മൾ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ, നേവൽ ഡൈവേഴ്സിനെ റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ സ്പോട്ടാണ് നമുക്ക് അഡ്രസ് ചെയ്യേണ്ടത് തൽക്കാലം ഇപ്പോൾ ചെയ്യാൻ പോകണമെങ്കിൽ. പക്ഷേ അത് മാത്രമല്ല, ഇന്ന് രാത്രി നമ്മൾ വീണ്ടും ഫ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് വി നോ ദാറ്റ് തെർമൽ ഇമേജിങ് നമ്മൾ ട്രൈ ചെയ്തു. കാരണം വി നോ ദാറ്റ് തെർമൽ ഇമേജിങ് ഈസ് ഓൺലി ദെയർ ഫോർ ബോഡി വിച്ച് ഈസ് ജനറേറ്റിംഗ് ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചർ ജനറേറ്റിംഗ് ബോഡി അവിടെ ആവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ ആ ക്വസ്റ്റ്യൻ നമുക്ക് എല്ലാവർക്കും മൈൻഡിലുണ്ട്. പക്ഷേ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കി, നമുക്ക് തെർമൽ ഇമേജിനിൽ ഒരു ഹീറ്റ് കിട്ടിയില്ല. രാത്രി ഒന്നും കൂടെ നോക്കും, ജസ്റ്റ് ടു മേക്ക് ഷുവർ ദാറ്റ്, ജസ്റ്റ് റീഅഷ്യൂറിങ് ദാറ്റ് തെർമൽ ഇമേജർ നമ്മൾ, കാരണം തണുപ്പാവും രാത്രി. അപ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, ഹീറ്റ് ഉണ്ടെങ്കിൽ കിട്ടും. അത് മാത്രമല്ല, നമ്മൾ ഇതും അനലൈസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഈ അർജുനൻ്റെ ശരീരം അവിടെ ഉണ്ടെങ്കിൽ, ആ ബോഡിയുടെ അകത്ത് നമ്മൾ എടുക്കണമെങ്കിൽ എപ്പോഴാണ് അതിനെ എടുക്കേണ്ടത്? ആ ഡലയമാണ് ഇപ്പോൾ ഡി സിയുടെ കയ്യിൽ, അഡ്മിനിസ്ട്രേഷനിലെ കയ്യിൽ. കാരണം അവിടെ 6 knots വരെ കറണ്ട്, 6+ knots കറണ്ട് ഉണ്ട്. ആൻഡ് മഴ പെയ്താൽ കറണ്ട് കൂടുന്നു, ആൻഡ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നേവൽ ഡൈവേഴ്സിൻ്റെ ഡിസൈൻഡ് കപ്പാസിറ്റിയാണ് 2 knots. അവർ 3 knotsലും ചിലപ്പോൾ ചെയ്യും ജീവനം രക്ഷിക്കാനായിട്ട്, സ്വന്തം ജീവിതത്തിനെ റിസ്കിലിട്ടിട്ട്, അത് ഒരു എക്സ്ട്രീം കണ്ടീഷനിൽ. പക്ഷേ 6 knots, 8 knotsൽ ഡൈവ് ചെയ്യുക പറഞ്ഞാൽ സ്വന്തം ഓൾമോസ്റ്റ് സൂസൈഡൽ പോലെ ആയിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. ബട്ട് നേവി ഈസ് എ ബെറ്റർ ഓർഗനൈസേഷൻ ടു കമ്മിറ്റ് ഓൺ ദാറ്റ്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഐ എം നോട്ട് എ ഡൈവർ, ഒരു ഡൈവിംഗ് കോഴ്സ് പോയിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഡൈവേഴ്സിനെ എപ്പോഴാണ് ഇറക്കേണ്ടത്, അതൊരു ബിഗ് ഡൈലമ ആണ്. നമുക്ക് അർജുനനെ കൊണ്ടുവരണം, പക്ഷേ അത് എപ്പോഴായിരിക്കും? ആ പ്രശ്നം നമ്മുടെ ഡി സിയുടെ മൈൻഡിലുണ്ട്, നമ്മുടെ എം എൽ എയുടെ മൈൻഡിലുണ്ട്, നമ്മുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ട്. അതിനെ സോൾവ് ചെയ്യാനായിട്ട് നമ്മളൊരു ആൻസർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മിഷൻ ഉപയോഗിച്ചിട്ട്. നമ്മളെ ആ മിഷൻ കണ്ടിന്യൂ ചെയ്യാൻ പോണ രാത്രി അതിനെ കുറച്ചുകൂടെ പ്രൊഫൈലിംഗ് ചെയ്തിട്ട് നമ്മുടെ ഡൈവർ താഴെ പോകുമ്പോൾ അവർ ബെസ്റ്റ് പ്ലാൻ എങ്ങനെ വെക്കും, ഡൈവിംഗ് പ്ലാൻ. കാരണം ഡൈവിംഗ് പ്ലാൻ എന്നെ ഒരു ഭയങ്കര മുഖ്യമായ പ്ലാനാണ് ടു
to minimize time and maximize outcome. ആ പ്ലാൻ വെക്കാനായിട്ട് നമുക്ക് അവർക്ക് എത്ര ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും അതാണ് നമ്മൾ നോക്കുന്നത്. ഇനിയും കണ്ടിന്യൂ കുറച്ച് രാത്രി അതിൻ്റെ ഇൻഫർമേഷൻ എടുക്കും, പിന്നെ നമ്മുടെ ഈ സ്പെഷ്യലിസ്റ്റ് ഇരുന്നിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യും. ആൻഡ് ആ ഇൻഫർമേഷൻ ആ ട്രക്കിൻ്റെ പ്രൊഫൈല് ഇങ്ങനെ കിടക്കണോ നേരെ കിടക്കണോ അകത്ത് പോകാൻ പറ്റുമോ, വി വിൽ ഓൾസോ ട്രൈ ഡയലക്ട്രിക് പ്രോപ്പർട്ടി വെച്ചിട്ട് അവിടെ ശരീരമുണ്ടോ. കാരണം ഒരു അസസ്മെൻറ്റിൽ അവർ പറഞ്ഞിറക്കണത് ചിലപ്പോൾ അവർ പുറത്തായിരുന്നു, വണ്ടിയുടെ അകത്തായിരുന്നില്ല, അതും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിലെ ഡലേമ. സോ ഇതൊക്കെ എന്താണ്, ഇത് വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ടെക്നോളജി കൊണ്ടുവന്നിറക്കണത്. അപ്പോൾ ഇന്നത്തെ ഈ ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു റീസണബിൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, വിച്ച് ഈസ് ദാറ്റ് സ്പോട്ട് വെയർ ദി ട്രക്ക് ഈസ് മോസ്റ്റ് ലൈക്ലി എംബഡഡ്. വൺ കൺക്ലൂഷൻ. സെക്കൻഡ്, ആ ക്യാബിൻ സെപ്പറേറ്റ് ആവാൻ ചാൻസ് ഉണ്ടോ ഉണ്ടെങ്കിൽ അഞ്ചാമത്തെ സ്പോട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെർസിഡീസ് ബെൻസിനെ കൺസൾട്ട് ചെയ്തു, വാട്ട് ഈസ് ദി പ്രോബബിലിറ്റി ഓഫ് ദി മെർസിഡീസ് ബെൻസ് ട്രക്ക് സെപ്പറേറ്റിംഗ് ഫ്രം ദ ബോഡി. കുറേ കൺസൾട്ടൻസ് അവരുടെ R&D ആരോടൊക്കെ സംസാരിച്ചു, എത്ര വെയിറ്റ് അതിന് എടുക്കാൻ പറ്റും, വാട്ട് ഇമ്പാക്ട് ഇറ്റ് ക്യാൻ ടേക്ക്. 55 kilo joules വെയിറ്റ് ഇറ്റ് ക്യാൻ ടേക്ക് അപ്പോൾ ക്രാഷ് ആവുന്നത്. പക്ഷെ അവരുടെ അടുത്ത് ഈ ഇൻഫർമേഷൻ ഇല്ല, ഇത് സെപ്പറേറ്റ് ആകാനാണ് എത്ര ഇമ്പാക്ട് വേണ്ടി വരും. പ്ലസ് ദേ ആർ സെയിങ് അതിൻ്റെ മാനുഫാക്ചറിങ് ഈസ് നോട്ട് ലൈക്ക് എ 12-ton ട്രെയിലർ ട്രക്ക് ഓർ എ കണ്ടെയ്നർ ട്രക്ക്. അതിൻ്റെ ബോഡി സെപ്പറേറ്റാണ്, അത് സ്വിവൽ ചെയ്യും ക്വിക്ക്ലി തിരയാനായിട്ട്. ഈ ട്രക്ക് അങ്ങനെയല്ല മാനുഫാക്ചറിങ്. ഈ ട്രക്കിൻ്റെ ഓൾമോസ്റ്റ് മോണോലിത്തിക് ആക്കും, അതിന് നട്ട് ബോൾട്ട് വെച്ചിട്ട് ഇഞ്ചിനീസിൽ മാത്രം ട്രക്ക് ഇങ്ങനെയാവും. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റിൽ ക്യാബിൻ സെപ്പറേറ്റ് ആവുന്ന ചാൻസ് കുറവാണ് ഈസ് ഓവറോൾ. ആൻഡ് ഒരു വേറൊരു ക്യാബിനും ഉണ്ട്. അപ്പോൾ ഫൈനൽ കൺക്ലൂഷൻ, ഇന്നത്തെ സ്കാനിങ് ചെയ്തിട്ട് ഈ തേർഡ് മോസ്റ്റ് സ്പോട്ട് വിച്ച് ആസ് ദി അൺഎക്സ്പെക്റ്റഡ് സ്പോട്ട്, അവിടെ ആയിരിക്കും ട്രക്ക് എന്ന് ആവുന്ന ചാൻസ് ഹയ്യസ്റ്റ് ചാൻസ്. ആ ഇൻഫർമേഷൻ നമ്മൾ റീസണബിൾ കോൺഫിഡൻസ് വെച്ചിട്ട് സിവിൽ അഡ്മിഷന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് എങ്ങനെയാണ് മുന്നോട്ട് ഓപ്പറേഷൻസ് കൊണ്ടുപോവുക, ഫർദർ റെസ്ക്യൂ കൊണ്ടുപോവുക, അത് MLA പിന്നെ ഇവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ആയിട്ട് അവർ ഡിസൈഡ് ചെയ്യും. നമ്മുടെ എന്താ സഹകരണം അവർക്ക് വേണ്ട, അത് വി വിൽ കണ്ടിന്യൂ ടു പ്രൊവൈഡ് ആസ് ലോങ് ആസ് വി ക്യാൻ. താങ്ക് യു സോ മച്ച്. അതാണ് നമ്മൾ മെക്കാനിക്കലി മെർസിഡീസ് ബെൻസ് എക്സ്പേർട്ടിന് സംസാരിച്ചപ്പോൾ അവരുടെ ഇത് പ്രകാരം അത് സെപ്പറേറ്റ് ആവുന്ന ചാൻസ് കുറവാണ്. അസസ്മെൻറ്റേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, യു കനോട്ട് സേ എക്സാക്ട്ലി. വേറെ ട്രക്ക് ഇപ്പോൾ 12-ton ട്രെയിലർ കണ്ടെയ്നർ ട്രക്കിന് ഡെഫിനറ്റ്ലി സെപ്പറേറ്റ് ആവും, അതിന് മാനുഫാക്ചറിങ് എങ്ങനെയാണ്. ഇത് സെപ്പറേറ്റ് ആവാതിരിക്കാനുള്ള ട്രക്കാണ്, ഓൾമോസ്റ്റ് മോണോലിത്തിക്, അപ്പോൾ ചാൻസ് കുറവാണ്. അതാണ് നമുക്ക് അല്ലെങ്കിൽ അഞ്ചാമത്തെ ഒരു സ്പോട്ട് കിട്ടണം. സോ ദാറ്റ് ഈസ് വൈ ആർ കൺക്ലൂഷൻ ഈസ് ദാറ്റ് അവിടെ ഒരു ഇതുണ്ട് ക്യാബിൻ. ആ ക്യാബിൻ പോസിബിളി ടാങ്കറിൻ്റെ ക്യാബിനാണ്, ട്രക്കിൻ്റെ അല്ല. ട്രക്കും ക്യാബിനും കൂടെയാണ്. അവിടെ നമുക്ക് ഡെപ്ത് കിട്ടിയിരിക്കണത് ടോപ്പ് പോർഷനിൽ ഡെപ്ത് 5 meters കിട്ടി ടോപ്പ് പോർഷനിൽ. അപ്പോൾ അവൻ്റെ ഡെപ്ത് ഓൾമോസ്റ്റ് 18 feet ആണ്, ദാറ്റ് മീൻസ് ഓൾമോസ്റ്റ് 6 meters. ഓക്കെ, അപ്പോൾ 18 feet. അപ്പോൾ അവിടെ താഴ്ത് പോയിട്ടുണ്ട്. മേ ബി ഇപ്പോൾ നമ്മൾ പ്രൊഫൈലിംഗ് ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാൻ പോകുള്ളൂ. ഇപ്പോൾ ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാനറിയും അവിടെ ആക്ച്വൽ ഡെപ്ത് എത്രയാണെന്ന്. ഇവിടെ പറയുന്ന ഡെപ്ത് 18-20 feet ആണ്. ഓക്കെ, ഈ ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യുമ്പോൾ അറിയും അവിടെ ഡെപ്ത് എത്രയുണ്ട്, അത് എത്ര താഴെ പോയിട്ടുണ്ട്. ബട്ട് ദ ഫാക്ട് ദാറ്റ് അത് 5 meters കൂടുതലാണ് അതിൻ്റെ ടോപ്പ് പോർഷൻ. അപ്പോൾ മിനിമം അത്ര നമ്മുടെ ഡൈവേഴ്സ് ഡൈവ് ചെയ്യേണ്ടി വരും. മിനിമം 5 meters പോകേണ്ടി വരും. ഇതൊക്കെ മെർസിഡീസ് ബെൻസാണ് ശരിക്കും പറയുക. ഇറ്റ് ഐ എം നോട്ട് ദി പേഴ്സൺ ഓൺ ദാറ്റ്. നോർമലി ഒരു ട്രക്ക് ആക്സിഡൻറ്റ് ആകുമ്പോൾ അതിൻ്റെ ഇത് ലോക്ക് ആവും. ലോക്സ് നമ്മുടെ ട്രക്കിലും കാറിലും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ എന്താണ്, യൂഷ്വലി ഇറ്റ് ഗെറ്റ്സ് ലോക്ക്ഡ്. അപ്പോൾ ഓപ്പൺ ആവാൻ ചാൻസ് കുറവാണ്, ഇസ് വാട്ട് മൈ അണ്ടർസ്റ്റാൻഡിങ് ഈസ്. ബട്ട് ദാറ്റ് ഈസ് നോട്ട് അറ്റ് ദ ടൈം ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ആസ് MLA സെയിങ് വെദർ അർജുനൻ വാസ് ഇൻസൈഡ് ദ ട്രക്ക് ഓർ ഔട്ട്സൈഡ് ദ ട്രക്ക് ഈസ് എ ബിഗ് ക്വസ്റ്റ്യൻ ദാറ്റ് വി ടിൽ ട്രൈ ടു റിസോൾവ് ത്രൂ ബോത്ത് ലോജിക് ആൻഡ് സ്കാനിങ്. റോഡിൽ നിന്ന് അത് ഒരു ഞാൻ ജിയോ ടാഗിങ് അവർക്ക് ചെയ്ത് കൊടുക്കുക, ബട്ട് ഇറ്റ് ഇസ് 50 meters പ്ലസ് റോഡിൽ നിന്ന് 50. ഹലോ, MLA വിൽ ബ്രീഫ് നോ.
please. Yeah, good evening. As I informed you, completely. Come here. Come here. As I have informed you that we are requesting Major General from Delhi to come over here, and I told that he is from your place. At least you will come to know that, Baba, what is exactly going on. I am very happy that today he has explained properly, and from yesterday evening we are together, our MLAs, MPs and all, and we are working on that. And today they have given, instead of three locations what we have found, one more location is also last we got. But as I told you, that one is struck, one is that pole, and I am thinking that one more, that gas tanker cabin also may be there. That they will, tonight they will work on that, and they will come to know, and they will give us a exact picture to the district administration and police department. And you should not think that, Baba, something we are doing fishy or all these things. I told you the day one, we Arjun as thinking as a brother. Why I have told you this? Because of 17,000 liters of the oxygen was supplied to that particular cabin if it is intact, and the person can alive up to 6 days. On that basis, wherever your person has told us, Baba, we have to try on that landsliding place. I have requested the day one that we will try on river bedside, but he has told that no, this is indicating here only on GPS of this Banz vehicle, okay, Bharat Banz. Then we have agreed and accepted. And apart from that, you know that another two people from our side, all who is running that hotel, till now we are not finding him or his body also. So we are working not only Kerala or Karnataka, we are working together, and we pray for that. At least we should get something from that Baba, particular this thing of body or alive, whatever it may be. So we are trying for that, and Balan Sahab, Indra Balan Sahab is giving feedings tomorrow, and apart from that, we have requested him till from Konkan Railway Bridge to Gangavali River Bridge, till the spot we will get the depth of the river, so that we can, if you want to bring the dredger or something like that, we will bring that also. Today, till today, we don't have that draft of the particular river. Once we got the draft of the river, we will do that also. And as I told you, today also one more vehicle has come. Now, what we are doing, as rightly I said, I'm trying where the hotel is actually located, down 3 feet, his house was there. Whose house was there? Jagannath's house. Okay, Lakshman and Jagannath's house was there. It is the down below of hotel edge. Now my impression is whether our Arjun along with these two people are here, they have come for tea or something, snacks or something like that, if they have come for the breakfast, they may be here also. Now with all efforts, we are tonight we are working on that, and we are removing all the mud towards river bed. Tomorrow Navy people will try to go inside with the diving people if the water current is maximum 3 nautical miles. Today's position is 8 nautical miles, as sir told you. Now we are trying, it is not feasible, for because of the searching, the reason one more person should not be in the risk. You got my point? No, it is a practical. We have to understand on that. Now we will try this particular area, wherein we are getting some clue because of coconut trees were there, then plantation was there, then mango tree was there. That also at least we will try now tonight. And tomorrow again we will take the sounding from that bridge to this particular spot, and we will try to bring a dredger. The dredger person also came, and he has
seen and he has discussed with Balan Saab and our MLA also was there and MP was also there in the hotel. They have discussed with them. Okay. On top of that, pontoon also we will try to bring from one place, Goa. That pontoon is also available. Only we are not getting the stability to keep the pontoon properly in the river, since the underwater current is more. Okay. And today, you know that yesterday, I think, in the session, there was a big hangama that we are not working. I'm telling you, my friends, I have not worked for my election this much, only because of the, you have told that 6 days the person can allow, for that we have worked 24/7. But the complaint was there in the media also. Please, you also say in media what is actual thing, Baba, that we are there in the spot or not. Okay, thank you. കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് റിട്ടയേർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ. ഒപ്പം തന്നെ ഇപ്പോൾ കാർവാർ എം എൽ എ സതീഷ് സെയിലും കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. ഇവിടുന്ന് എം പി എം കെ രാഘവൻ അടക്കമുള്ളവർ അവിടെ സ്ഥലത്തുണ്ട്. പറഞ്ഞത് ഇതാണ്, ഈ നാലിടത്ത് പുഴയിൽ ലോഹഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ലോറിയുണ്ട്, ക്യാബിനുണ്ട്, ഒരു ടവറുണ്ട്, അതുപോലെ തന്നെ ഈ റോഡിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഡിവൈഡിംഗ് റെയിലുമുണ്ട്. അതിൽ ഈ മൂന്നാമത്തെ ഭാഗത്ത്, അതായത് ഏറ്റവും ആഴം കൂടിയ, നേരത്തെ ഇന്ദ്രബാലൻ വിശദീകരിച്ചാണെങ്കിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗത്താണ് ഇപ്പോൾ ഈ ട്രക്കുണ്ട് എന്നുള്ളത് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദീകരിച്ചത് പ്രകാരം അതീവ ദുഷ്കരമാണ് അവിടുത്തെ ഈ ദൗത്യം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനകത്ത് ആളുണ്ടോ? ഈ ക്യാബിൻ എന്ന് പറയുന്നത് അത് മറ്റൊരു ടാങ്കറിൻ്റേതാണ് എന്നുള്ളൊരു സംശയമാണ്. കൃത്യമായി ഇപ്പോൾ രാത്രി വൈകിയും ഡ്രോൺ പരിശോധന നടക്കും. രാത്രി അന്തരീക്ഷത്തിലെ താപനില അടക്കം കുറയുമ്പോൾ ഇത്തരം പരിശോധനകൾ നടത്തുമ്പോൾ ഈ ട്രക്കിനകത്ത്, അതായത് ട്രക്കിൻ്റെ ക്യാബിനകത്ത് ആളുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. എം കെ രാഘവൻ എം പി ഇപ്പോൾ സംസാരിക്കുന്നത് അതിലേ. മേജർ ജനറൽ ഇന്ദ്രബാലൻ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ഡ്രോൺ വെച്ചുകൊണ്ട് മൂന്ന് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. തുടർന്ന് ഇങ്ങോട്ട് നേവിയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത് സംബന്ധിച്ച് ഡിസ്ട്രിക്ട് കലക്ടർ നാളെ തീരുമാനം അറിയിക്കും. തുടർന്ന് എം എൽ എ സൂചിപ്പിച്ച പോലെ തുടർന്ന് അങ്ങോട്ട് എല്ലാ രീതിയിലുമുള്ള അന്വേഷണം, പരിശോധന, സെർച്ചിങ് എല്ലാം തുടർന്ന് നടത്തും എന്നാണ് ഇന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. അതാണ് തീരുമാനം എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നാവികസേനയുടെ പ്രവർത്തനം വൈകാനിടയുണ്ട്, ഒഴുക്കി ഇങ്ങനെ മാറാതിരിക്കുന്ന സാഹചര്യത്തിൽ എം പി അല്ല, നാളെ ഇപ്പം ഐ തിങ്ക് യു ആർ ഡിസ്കസിംഗ് വിത്ത് നേവൽ ഫോഴ്സസ്. നാളെ ഏതായാലും 2 days they have given the facility of the helicopter. Yeah, yeah, yeah. അപ്പോ നേവിയുമായി സംസാരിച്ച്, ഇപ്പൊ നേരത്തെ ആർമി എല്ലാവരും NDRF എല്ലാവരുമായി സംസാരിച്ചുകൊണ്ട് നേരത്തെ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതുപോലെ ഐഡന്റിഫൈ ചെയ്ത മൂന്ന് സ്പോട്ടുകൾ, പോയിന്റുകൾ, അത് സെർച്ച് ചെയ്യാനുമുള്ള നടപടി ഉണ്ടാകും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ദ്രബാലൻ മലയാളിയാണ്, അദ്ദേഹം ചെന്നൈയിലാണ് താമസിക്കുന്നത്. മേജർ ജനറൽ ആയിരുന്നു. ബഹുമാന്യനായ എം എൽ എ അറിയാലോ, കഴിഞ്ഞ അസംബ്ലിക്ക് പോലും പോകാതെ ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇൻവിറ്റേഷൻ മുഖവിലൊക്കെ എടുത്തുകൊണ്ട് അദ്ദേഹം ഇന്ന് രാവിലെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മറ്റ് വിശദീകരണത്തിലേക്കൊന്നുമില്ല. ആധികാരികമായി മേജർ ജനറൽ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രധാനമായും നമ്മുടെ മുന്നിലുള്ളത്. നമ്മളെ സംബന്ധിച്ച് ആശങ്ക പൂർണ്ണമായി ഒഴിഞ്ഞു മാറി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തുടർന്ന് അങ്ങോട്ട് ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും അതോടൊപ്പം ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് കൂട്ടായി ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി അതിൻ്റെ ഭാഗമായി ചെയ്യുക എന്ന് തന്നെയാണ്. അതിൽ മറ്റു അഭിപ്രായ ഭിന്നതകളൊന്നും ഈ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കാണുന്നില്ല. എല്ലാ അർത്ഥത്തിലും പരമാവധി സഹകരണം, മാധ്യമപ്രവർത്തകരുൾപ്പെടെ എല്ലാവരും ഈ ഒരു ഒരു വലിയ ഓപ്പറേഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.
ഇതിലിപ്പോ നമ്മൾ ഒരു കാര്യം കൂടി ഉണ്ട്, ഇതില് മൂന്ന് പേരാണ് കേട്ടോ, ഇത് അർജുൻ കൂടാതെ രണ്ട് ഈ പ്രദേശത്തുള്ള രണ്ട് സഹോദരങ്ങൾ ഇത് പറഞ്ഞ പോലെ തന്നെ അവർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മൂന്ന് പേർക്കും വേണ്ടിയുള്ള ഒരു ഓപ്പറേഷനാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് നിർബന്ധമായി ഇവരെ കണ്ടെത്തിയേ പറ്റൂ, അതാണ് എം എൽ എ സൂചിപ്പിച്ചത്. കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാണ്, അദ്ദേഹം തയ്യാറാണ്, ജില്ലാ ഭരണകൂടം തയ്യാറാണ്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ സഹകരണ കാര്യത്തിൽ കൃത്യമായി ഉണ്ടാകണം. കാരണം ഈ ഗവൺമെൻറ്റും മിലിറ്ററിയും നേവിയും എല്ലാം തന്നെ നമുക്ക് വലിയ സഹകരണമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇനിയും ഇത് കണ്ടെത്താൻ വേണ്ടി അവർ നമ്മോട് സഹകരിക്കും, നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണം എന്ന് മാത്രമാണ് വിചാരിക്കുന്നത്. എത്ര നാളത്തേക്കൊന്നുമില്ല, നമ്മൾ ഇന്ന് 100% പ്രതീക്ഷിച്ചത്. ഏതായാലും നമുക്ക് പിന്നെ ട്രക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്രതീക്ഷിതമായി ഓരോ തടസ്സങ്ങളും നമ്മുടെ മുമ്പിൽ വരികയാണ്. കാലാവസ്ഥ ഞങ്ങളിന്ന് കാലാവസ്ഥ ഞങ്ങൾ പിന്നെ ഇപ്പം തന്നെ എം പിയും 3 MLA-മാരും പ്രത്യേകിച്ച് സതീശയിലെ MLA അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാവരും ആ സ്പോട്ടിലാണ് ഇന്ന് മുഴുവൻ സമയം ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും അതുപോലെയാണ്. കേരളത്തിൽ നിന്നുള്ള MLA-മാരടക്കം സംസാരിക്കുന്നു. ഈ സഹോദരി ഭർത്താവ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ സംസാരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിലേക്ക് സിക്സ് ഡേയ്സ് വരെ മാക്സിമം അതിൽ നിലനിൽക്കുകയുള്ളൂന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ആദ്യം കരയിൽ തിരഞ്ഞൊരു ബുദ്ധിമുട്ടായി മാറിയോ? അല്ല, കരയിൽ തിരഞ്ഞത് വ്യക്തമായ നിലപാടുകൾ തന്നെയാണ്. കാരണം ആദ്യം അത് നേവി ചെക്ക് ചെയ്തിട്ട് അവിടെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ പറഞ്ഞത് കൊണ്ടാണ് നമ്മളത് കരയിൽ ഉണ്ടാകുമെന്ന് തന്നെ കരുതിയിരുന്നത്. ആദ്യത്തെ പ്രാഥമിക തിരച്ചിലെല്ലാം അവർ കഴിഞ്ഞതായിരുന്നല്ലോ. അത് പ്രാഥമിക തിരച്ചിലൊന്നും അവർ കണ്ടെത്താനായതില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരും എല്ലാവരും പറഞ്ഞത് അത് വെള്ളത്തിലില്ല, മണ്ണിനടിയിൽ തന്നെ. ആ ഒരു അസ്ഥിം ആ ഒരു കാര്യം കൊണ്ടായിരുന്നു നമ്മളത് കരയിൽ ആണെന്ന് പറയാൻ കാരണം. പക്ഷേ ഇവർക്ക് ചെയ്യും പാരലായിട്ടുള്ള ചെക്കിങ് നടത്താമായിരുന്നു. നമ്മൾ എക്സ്പേർട്സ് അല്ലല്ലോ, നമുക്കറിയുന്ന അറിവാണ് അവരോട് പറഞ്ഞു കൊടുത്തത്. തീർച്ചയായിട്ടും ഈ സതീശയിൽ MLA ഒക്കെ പറയുന്നത് പുഴയിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇന്ന് ആദ്യ ദിവസം മുതൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അല്ല, കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് തരണമെന്നും ലോറിയുടമ നിർബന്ധം പിടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ തിരഞ്ഞത് എന്നാണ്. അതായത് നിങ്ങളുടെ ഒക്കെ ആവശ്യം പരിഗണിച്ചാണ്, ലോറിയുടമയുടെ ആവശ്യം പരിഗണിച്ചാണ് ഇങ്ങനെ തിരഞ്ഞത് എന്നാണ് പറയുന്നത്. അല്ല, അത് എന്നോട് ആരും പറഞ്ഞിട്ടില്ല പുഴയിലാണെന്ന്. കാരണം ആദ്യത്തെ 2 ദിവസം ഞങ്ങളുടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഇവരൊക്കെ കാണാൻ പറ്റിയത് തന്നെ 4-ാമത്തെ ദിവസം തന്നെയാണ് ഇവരൊക്കെ കാണാൻ പറ്റിയത് തന്നെ. ലോറിയുടമയോട് പറഞ്ഞിട്ടുണ്ട്, ലോറിയുടെ നിർബന്ധ പ്രകാരമായിരുന്നു ഇത്തരത്തിൽ കരയിലെ തെരച്ചിൽ എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ അറിഞ്ഞു, അങ്ങനെ ഒരറിവ് എനിക്കില്ല. ലോറിയുടമ എന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ. എന്താണ് ഇപ്പം നാളെ ഇപ്പം കറണ്ട് കൂടുതലാണെങ്കിൽ, അതായത് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതലാണെങ്കിൽ 3 നോട്ടിൽ കുറഞ്ഞാണെങ്കിൽ മാത്രമേ ഇറങ്ങാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അത് അറിയില്ല, അങ്ങനെയാണ് അവർ പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല. നിങ്ങൾ ഈ മറ്റധികൃതരായിട്ട് സംസാരിച്ചിരുന്നു, അവരെന്തൊക്കെയാണ് പറയുന്നത്? ആരാണ് മറ്റ് ബന്ധപ്പെട്ട മറ്റാളുകളൊക്കെ സംസാരിച്ചിരുന്നു, അവരൊക്കെ എന്താണ് പറയുന്നത്? അല്ല, ഇവർ പറഞ്ഞ അറിവ് തന്നെ നമുക്കുള്ളൂ. ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ എന്താണോ പറഞ്ഞത് ആ അറിവ് തന്നെ എനിക്കും അറിയുള്ളൂ. കാരണം ഇതെല്ലാം അണ്ടർ മിലിറ്ററിയിൽ നടക്കുന്ന ഒരു ഇൻഫർമേഷനൊന്നും നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ എന്താണ് നടക്കുന്നതെല്ലാം ഇപ്പോൾ ഇന്ന് ത്രൂഔട്ട് നിങ്ങളോടുണ്ടായിട്ട് മറ്റു കാര്യങ്ങൾ ഒന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നും നമുക്ക് അറിയുന്നുണ്ടായില്ല. അപ്പോൾ ഇന്ന് ഉറപ്പായി കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഇന്ന് ഇങ്ങനെയാവുന്നതിൽ വളരെ ഉണ്ട് സങ്കടമുണ്ട്, പക്ഷേ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുന്നു. അടിയൊഴുക്ക് കൂടുതൽ തന്നെയാണെന്നാണ് ഇപ്പോഴും ഇന്ന് കൂടിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. നാളെയും ഈ കാലാവസ്ഥയിൽ ഡൈവിംഗ് നടക്കും എന്നാലും ഉറപ്പില്ല അല്ലേ? ഉറപ്പില്ല, ഒരുറപ്പില്ല. മാത്രമല്ല ഈ ക്യാബിൻ കുറച്ചുകൂടി താഴേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്നു. നമ്മൾ അർജുൻ ഉണ്ടാവുകയാണെങ്കിൽ ആ ക്യാബിനിലാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതും ആ സ്പോട്ട് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതെ, തീർച്ചയായിട്ടും ഇവർ പറഞ്ഞ പ്രകാരം ക്യാബിൻ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഭാഗത്ത് ഡൈവിങ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോഴും കറക്റ്റ് എക്സാക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം അതായിരിക്കും അതിൻ്റെ ലോജിക്ക് തന്നെയാണ് ഞാനും കരുതുന്നത്. നിങ്ങൾ ഇന്ന് ലോറി എടുക്കാൻ പറ്റുന്ന പ്രതീക്ഷ തന്നെയായിരുന്നല്ലോ? തീർച്ചയായിട്ടും 100% അങ്ങനെ ആയിരുന്നല്ലോ ഇന്നലത്തെ ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയിരുന്നത്. ഉറപ്പ് ഏത് തലത്തിലാണെങ്കിലും ആ ഒരു പ്രതീക്ഷയായി ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് അർജുനെയും കൊണ്ട് നാട്ടിൽ പോകാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥയാണ് എല്ലാ കാരണവും, കുറേ കാരണങ്ങളുണ്ട്, കാലാവസ്ഥ ഒരു കാരണമാണ്.
ഇതിനുള്ള പരിശോധന മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ്? അതിൽ ഈ ക്യാബിൻ അറിയില്ല അതിനെക്കുറിച്ച്. അർജുൻ ക്യാബിനുള്ളിൽ തന്നെ ഉണ്ടാകാനാണ് ഉണ്ടെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഞങ്ങളെല്ലാം ഉദ്ദേശിച്ച പ്രതീക്ഷയ്ക്കൊത്തൊന്നല്ല കാര്യങ്ങളെല്ലാം നടന്നത്. പ്രതീക്ഷിക്കുന്നു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതുവരെ നടന്നിട്ടുള്ള തന്നെ അത്ര തൃപ്തനല്ല എന്ന് അല്ല ഈ പ്രവർത്തികളെല്ലാം തൃപ്തനാണ്. ഞങ്ങൾ ഫാമിലി ഞാനും ഫാമിലി എല്ലാവരും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തൃപ്തനാണ്. ആദ്യം നമുക്ക് വളരെ പ്രയാസം ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ടും പിന്നീട് അത് അവരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം, ഇപ്പം പൂർണ്ണ തൃപ്തം തന്നെയാണ്. ഈ ഒരു വേഗത ആദ്യം ഉണ്ടാകണമെന്നാണോ നിങ്ങൾ വേണ്ടിയിരുന്നതാണോ നിങ്ങൾ പറയുന്നത്? അതിലേക്കൊന്നും നമ്മൾ ഇനി കടക്കേണ്ടതാണ്. പക്ഷെ കാർവാർ എം എൽ എ എന്ന് പറയുന്നുണ്ട് ആദ്യത്തെ 6 ദിവസം നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കരയിൽ നോക്കിയത്. പുഴയിൽ നടത്തിയിരുന്നെങ്കിൽ 6 ദിവസം ക്യാബിനുള്ളിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബെൻസ് കമ്പനി പറയുന്നുണ്ടെന്ന് പറയുന്നു. ചെറിയ കുറ്റപ്പെടുത്തിട്ടുണ്ടെങ്കിലുണ്ട്. ഇല്ല, ഞങ്ങളോട് ആരും പറഞ്ഞു. കാരണം ആദ്യത്തെ 2 ദിവസം ഞങ്ങളിവിടെ ആരും കണ്ടെത്ത ഉയർന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയോ ആരെയും ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ 4-ാമത്തെ ദിവസമാണ് നമ്മൾ ഈ എം എൽ എ കാണുന്നത് തന്നെ, സാറിനെ കാണുന്നത് തന്നെ. അതിനുശേഷം നമ്മുടെ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ അത് ആധികാരിക ഉറപ്പുവരുത്തതിന് ഇവിടുത്തെ നീ റെപ്രസെൻറ്റേറ്റീവ് അതെ നേവിയുടെ തിരച്ചിലും NDRF തിരച്ചിലും പുഴയിൽ അവർക്ക് അങ്ങനൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. അത് അപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കരയിൽ തന്നെയാണ് എന്നുള്ള സംശയം. ആദ്യ മണിക്കൂറുകൾ ആദ്യ ദിവസങ്ങൾ ഏറെ നിർണായകമാകുന്ന ദുരന്തമുഖമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇന്ന് കിലോമീറ്ററുകൾ ദൂരെ നിന്ന് ഈ തടിഭാഗങ്ങൾ കൂടി കണ്ടെടുക്കുമ്പോൾ അത് ആദ്യ ദിനങ്ങളിൽ അറിഞ്ഞിരുന്നെങ്കിൽ അത് ഈ ലോറിയിൽ നിന്നാണെന്നെങ്കിലും അനുമാനിക്കാമായിരുന്നു. എന്തായാലും നിലവിലെ തെരച്ചിലിൽ 4 ഇടത്ത് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അത് അതീവ ദുഷ്കരമാണ് ഇത് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. രാത്രി വൈകിയും ഡ്രോൺ പരിശോധന തുടരുമെന്നുള്ള വിവരങ്ങളൊക്കെ ഇതേ വാർത്തയിലേക്ക് തിരിച്ചെത്തും ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ഇപ്പോൾ ഉത്തരകന്നഡ കളക്ടർ ലക്ഷ്മി പ്രിയ സംസാരിക്കുന്നു. അതിലേക്ക് ആൻഡ് ദെൻ ഐഡിയൽ ഹ്യൂമൻ കപ്പാസിറ്റി ഈസ് ഓൺലി 2-3 knots. സോ ഇറ്റ് ഈസ് ഹ്യൂമൻലി ഇംപോസിബിൾ ടു ഡു ഇസ് വാട്ട് വി അണ്ടർസ്റ്റാൻഡ് ആസ് ഓഫ് നൗ. വി ഹോപ്പ് ദാറ്റ് ദ വെദർ സപ്പോർട്സ് us and the stream will stabilize so that we can take that. So we have to wait or any alternate? We'll have to wait. Any other plan B? There is nothing? No, we are also trying to dredge on this site so that we can allow the current to pass on another site. So that is parallelly happening, but again we have the truck is almost 60 meters away from the road is what he is saying. So if that is the case, then it will be difficult to do the dredging also. How long it will take, the dredging and all? Weather has to support. You can tell me how long it would take for the weather. That also weather has to support. Yes, yes. So we have orange alert for the next 3 days, and as you can see, it's continuously raining. So we'll have to wait. You have to wait for the divers to... We'll have to wait for the divers to do that. ഇതെല്ലാം ചെയ്യുന്നു എന്നാണ് ഉത്തരകന്നഡ കളക്ടർ ലക്ഷ്മി പ്രിയ വിശദീകരിച്ചത്. മറ്റ് മാർഗങ്ങളില്ല. ഇപ്പോൾ കാലാവസ്ഥ വില്ലനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഡ്രഡ്ജർ കൊണ്ടുവന്നുള്ള സംവിധാനങ്ങളടക്കം അതിനും കാലാവസ്ഥ അനുകൂലമാകണമെന്ന് ഉത്തരകന്നഡ കളക്ടറും ഇപ്പോൾ പറയുന്നു. അല്പസമയം മുമ്പ് എന്താണ് അർജുൻ മിഷനിൽ അടുത്തത് എന്നുള്ളത് ദൗത്യസംഘം, ഒപ്പം തന്നെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം അടക്കം MLA അടക്കം കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. സാവിത്രി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാവിത്രി, ഈ അതീവ ദുഷ്കരം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കേട്ടതിനേക്കാൾ ദുർഘടമെന്ന് തോന്നുന്ന തരത്തിലാണ് ഇന്നത്തെ വിവരങ്ങൾ. ഈ 4 ഇടത്ത് പുഴയിൽ ലോഹഭാഗങ്ങൾ കാണുന്നു. അതിൽ ട്രക്കെന്ന് സംശയിക്കുന്നത് അല്പം ദൂരെ മാറിയാണ് അവിടേക്ക് എത്തുന്നതടക്കമുള്ള ശ്രമങ്ങൾ ഇനി നടത്തേണ്ടതുണ്ട്. സാവിത്രി, എന്താണ് കാര്യങ്ങൾ വിശദീകരിച്ചത് ജില്ലാ ഭരണകൂടം? ഇപ്പോൾ അല്പസമയം മുൻപ് ജില്ലാ കലക്ടർ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ ഇന്ന് ഈ ഡ്രോൺ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഇന്ദ്രബാലൻ നമ്പ്യാർ കൂടി ഈ വിവരങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നത് കണ്ടു. വളരെ വിശദമായിട്ടാണ് എങ്ങനെയാണ് ഈ ലോഹഭാഗങ്ങളിൽ പരിശോധന നടത്തിയത് എന്ന് കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. അതായത് 4 ഇടങ്ങളിൽ ഈ നദിയുടെ അടിത്തട്ടിൽ 4 ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് 1 അർജുൻ്റെ ലോറിയാവാം, 2 ഒരു ടവർ ആവാൻ സാധ്യതയുണ്ട്, ഒരു ടവർ മറിഞ്ഞു വീണിട്ടുണ്ട് എന്ന് നേരത്തെ പ്രദേശവാസികൾ വ്യക്തമാക്കിയിരുന്നതാണ്. 3 ഈ ഒരു LPG ടാങ്കർ, 2 LPG ടാങ്കറുകളാണ് അപകടത്തിൽപ്പെട്ടത്.
കേട്ടത്. അതിൽ ഒരെണ്ണത്തിൻ്റെ ഈ ടാങ്കർ ഭാഗം മറു കരയിലേക്ക് പിടിച്ചിടുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ക്യാബിനാകാൻ സാധ്യതയുണ്ട്. നാലാമത്തേത് ഈ ഡിവൈഡർ റെയിലിംഗ് ഉണ്ടായിരുന്നു ഈ റോഡിൽ, അതാകാനും സാധ്യതയുണ്ട്. അങ്ങനെ നാല് ലോഹഭാഗങ്ങൾ ഉണ്ട് എന്നുള്ള സിഗ്നേച്ചേഴ്സ് കിട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അതിൻ്റെ സൂചനകൾ കിട്ടി. അത് ഇത് ഈ നാല് വസ്തുക്കളാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിൽ ലോഹഭാഗങ്ങളുടെ ഏറ്റവും കൂടുതൽ ഏരിയ ഉണ്ട് എന്നുള്ള സിഗ്നൽ കിട്ടിയ സ്ഥലം, ആ സ്ഥലത്താണ് നമ്മുടെ അർജുൻ്റെ ട്രക്ക് ഉണ്ടാവുക എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി ശ്രാവൺ. തീർച്ചയായും സാവിത്രി, നമ്മൾ ശ്രാവണിലേക്ക് പോവുകയാണ്. ശ്രാവൺ, സാവിത്രി പറഞ്ഞിടത്തുനിന്ന് തുടങ്ങിയാൽ ഈ മൂന്നാമത്തെ ഭാഗം, അതായത് ഏറ്റവും കൂടുതൽ വിസ്തൃതി ലോഹഭാഗം കണ്ടു എന്ന് പറയുന്ന സ്ഥലം, അത് അർജുൻ്റെ ട്രക്കാണ് എന്നുള്ളത് അനുമാനിക്കുന്നു. പക്ഷേ അത് അല്പം ദൂരെയാണ്. അത് എന്തുകൊണ്ട് ആ ദൂരേക്ക് പോയി എന്നതടക്കം, ആദ്യം ഇതിൽ മരത്തടികൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഫ്ലോട്ടിംഗ് ആയി പോയതടക്കം ആവാമെന്നുള്ള കാര്യങ്ങളടക്കം നേരത്തെ വിശദീകരിച്ചിരുന്നു വാർത്താസമ്മേളനത്തിൽ. പക്ഷേ ക്യാബിൻ വിട്ടുപോകാനുള്ള ഒരു സാധ്യത കുറവെന്നുള്ള അനുമാനവും വരുമ്പോൾ, ശ്രാവൺ, ഇന്നലെ പറഞ്ഞതിൽ നിന്ന് ഇന്നത്തെ ഇവരുടെ വിവരണങ്ങൾ കൂടി വരുമ്പോൾ എത്രത്തോളം ദുഷ്കരമാവുന്നു, പ്രത്യേകിച്ചും കാലാവസ്ഥയടക്കം നോക്കുമ്പോൾ? രജനി, അതാണ് ഈ ട്രക്കിൻ്റെ ലൊക്കേഷൻ, അത് എവിടെ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു, ആ കാര്യങ്ങളെല്ലാമാണ് ഈ ഡിവൈസിൻ്റെ പരിശോധന വഴി കണ്ടെത്തിയത്. അതിനേക്കാൾ വലുത് ഈ ദൗത്യം എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോകുക എന്നതാണ് അതിലേറ്റവും പുതിയ അപ്ഡേറ്റ്. ജില്ലാ കളക്ടർ തന്നെ നമ്മളോട് പറയുന്നത് ഒരു ബദൽ മാർഗവുമില്ല, ഈ കാലാവസ്ഥ അനുകൂലമാകാൻ കാത്തിരിക്കുകയല്ല എന്നാണ്. അതായത് ഇനിയും നീളും ഈ ദൗത്യം എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാകാതെ ഒന്നും ചെയ്യാനില്ല. ഒരു ബദൽ മാർഗങ്ങളും ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ മുന്നിലില്ല. ഈ ഡൈവർമാർക്ക്, അതായത് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക്, ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങി പരിശോധന നടത്താൻ കഴിയാത്തിടത്തോളം ഈ ദൗത്യം വൈകും എന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ഈ ഡ്രഡ്ജിംഗ് ഉൾപ്പെടെ നടത്താനുള്ള സാധ്യതകൾ അവർ തേടുന്നുണ്ട്. പക്ഷേ അതിന് പോലും കാലാവസ്ഥ അനുകൂലമാകണം. ഗോകർണ തീരത്ത് നിന്ന് പുഴയിലൂടെ ഈ കടലിൽ നിന്നുള്ള ഡ്രഡ്ജിംഗ് മെഷീൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഒരു വശത്ത് ഈ മണ്ണ് നീക്കി ഈ കൂടുതൽ അടിയൊഴുക്ക് ഉൾപ്പെടെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുകൊണ്ട് അടിയൊഴുക്ക് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെങ്കിൽ പോലും അതിനുള്ള സാധ്യത പോലും ഇപ്പോഴില്ല എന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. അതായത് ഈ ദൗത്യം ഇനിയും നീളും. അടുത്ത മൂന്ന് ദിവസവും ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനർത്ഥം കാലാവസ്ഥ ഇനിയുള്ള ദിവസങ്ങളിലും പ്രതികൂലമാകും. അങ്ങനെ വരുമ്പോൾ ഇന്നലത്തേതുപോലെ തന്നെ ഈ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് നദിയിലിറങ്ങി ഈ ട്രക്ക് കണ്ടെത്തുക, അതിനുള്ളിലുള്ള ആൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക, അത് മുകളിലേക്ക് ഉയർത്തേണ്ട നടപടികൾ അതിലേക്ക് പോവുക, അത് ഇപ്പോഴത്തെ നിലയിൽ സാധ്യമല്ല എന്ന് ജില്ലാ കളക്ടർ തന്നെ പറയുകയാണ്. അതിനർത്ഥം വരും ഇനിയും ദിവസങ്ങൾ നീളും ഈ ദൗത്യം എന്ന് തന്നെയാണ്. ഇപ്പോൾ എല്ലാം ജില്ലാ ഭരണകൂടത്തിൻ്റെ കയ്യിലാണെന്ന് ഇപ്പോൾ ഈ പരിശോധന നടത്തിയ റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രപാൽ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഈ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ നമ്മളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കാത്തിരിക്കണം, വേറെ വഴിയില്ല എന്നാണ് രജനി. ശരി ശ്രാവൺ, ഈ തെരച്ചിലിൻ്റെ ആദ്യ ദിവസങ്ങളിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഏറെ നിർണായകമാവുമായിരുന്ന ചില വിവരങ്ങൾ കൂടി ഇന്ന് പുറത്തു വന്നു. അത് അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന തടികളിൽ ചിലത് കണ്ടെത്തി എന്നുള്ളതാണ്. ഈ അപകട സ്ഥലത്തു നിന്ന് 12 കിലോമീറ്റർ അകലെ നിന്നാണ് ഈ തടി കിട്ടിയത്. അവിടെ നിന്ന് എൻ കെ ഷിജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് കൂടി. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് 4 മരത്തടി ലോറിയിൽ നിന്ന് കാണാതായി എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഒലിച്ചുപോയ, ആ ദിവസം അപകടമുണ്ടായ ദിവസം ഒലിച്ചുപോയ 4 മരത്തടി കൂടി ഈ വീട്ടിലുണ്ട്. നേരത്തെ തൊട്ടപ്പുറത്ത് നമ്മൾ 2 മരത്തടി കണ്ടതാണ്. ഇപ്പോൾ 4 മരത്തടി ഈ വീട്ടിൽ അത് നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം തന്നെ ഇവർ ഇങ്ങനെ നദിയിലൂടെ ഒലിച്ചു പോകുന്നത് കണ്ട് ഇവിടെ പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അത് പ്രത്യേക നമ്പറൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആ മരങ്ങളെല്ലാം ഒരുമിച്ചാണ് വന്നിരുന്നത്. പ്രത്യേക നമ്പർ കണ്ടതുകൊണ്ടാണ് അത് പ്രത്യേകം മാറ്റി. സാധാരണഗതിയിൽ ഇത്തരം മരങ്ങളൊക്കെ സാധാരണ ഈ പുഴയിലൂടെ ഒഴുകി വരികയും അവരത് കരക്കേക്ക് അടുപ്പിച്ചു വെക്കുകയും ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഇന്നാണ് അവർ ഇതിന്റെ ഒരു ഈ മരം ആ ലോറിയാണ് കാണാതായതെന്ന് അറിഞ്ഞതോടുകൂടി അവരത് പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം വരെ ഈ മരത്തടികളെല്ലാം തന്നെ ഒരുമിച്ച് ഇതിന് മുന്നിൽ കൂട്ടിയിട്ട മരത്തോടൊപ്പമായിരുന്നു. പക്ഷേ ഇത് പ്രത്യേകം മാർക്ക് ചെയ്ത നമ്പറുണ്ട്. മാത്രമല്ല ഈ ലോറിയിൽ നിന്ന് അക്കേഷ്യ മരങ്ങളാണ് പോയത് എന്നുൾപ്പെടെ മനസ്സിലാക്കിയതോടുകൂടിയാണ് അവരത് പ്രത്യേകം മാറ്റിയിട്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാം ഒരുമിച്ച് കുത്തിയൊലിച്ച് പോകുന്നത് ഇവർ കണ്ടു. പക്ഷെ ഒന്നും പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ അപകടം ഉണ്ടായതിന് ഏതാനും മിനിറ്റുകൾക്കകം ഈ മരത്തടി ഒലിച്ചു പോകുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഒരു ക്യാപ്സ്യൂൾ ടാങ്കർ ഒഴുകി പോകുന്നതും ഇവർ കണ്ടു എന്നാണ് പറഞ്ഞത്. ആ ക്യാപ്സ്യൂൾ ടാങ്കർ തൊട്ടപ്പുറത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്. സമാനമായ രീതിയിലാണ് ഈ മരത്തടികളെല്ലാം ഒലിച്ചു പോയിട്ടുള്ളത്. അതായത് ഈ മരത്തടികൾ നിലവിലുള്ള ഈ ലോറി ഉടമ അടക്കം പറയുന്നത് പ്രകാരമാണെങ്കിൽ അർജുൻ കയറ്റി കൊണ്ടുവന്ന മരത്തടിയാണ്, ആ വണ്ടിയിൽ ഉണ്ടായ മരത്തടിയാണ് എന്ന് നമുക്ക് സ്ഥിരീകരിച്ചു പറയാൻ കഴിയും. എന്തായാലും ഇത്
ഇത് വളരെ നിർണായകമായ ഇത് ദിവസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു വിവരം ലഭിച്ചിരുന്നെങ്കിൽ ആദ്യഘട്ടത്തിൽ തെരച്ചിൽ ആ പുഴയിലേക്ക് മാറ്റാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് നാട്ടുകാർക്ക് അത് സംബന്ധിച്ച് ഒരു അജ്ഞതയുണ്ടായിരുന്നു. ഈ ലോറിയിൽ എന്ത് വസ്തുക്കൾ ഉണ്ടായിരുന്നു? സാധാരണഗതിയിൽ ഇങ്ങനെ ആ പുഴയിലൂടെ മഴക്കാലത്ത് പലതും ഒലിച്ചു വരാറുണ്ട്. അത്തരം മരത്തടി എന്നതിനപ്പുറത്തേക്ക് യാതൊരു സംശയവും ഇവർക്കുണ്ടായിരുന്നില്ല. അതിനിടെ സൈബർ ആക്രമണത്തിനെതിരെ അർജുന്റെ കുടുംബം പോലീസിൽ പരാതി നൽകി. അർജുന്റെ അമ്മ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് സൈബർ ആക്രമണം എന്ന് കുടുംബം പറയുന്നു. സംഭവത്തിൽ കോഴിക്കോട് സൈബർ പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ യുവജന കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. ഇന്നത്തെ മറ്റ് ചില വാർത്തകളിലേക്ക് കൂടി. പാലക്കാട് മണ്ണാർക്കാട് അമ്മയുടെ കൺമുന്നിൽ വെച്ച് സ്കൂൾ വാഹനം ഇടിച്ച് വിദ്യാർത്ഥിനി മരിച്ചു. നെല്ലിപ്പുഴ DHS ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിനി ഹിബയാണ് മരിച്ചത്. ഇതേ വാഹനത്തിൽ വന്നിറങ്ങിയ കുട്ടി അമ്മ എത്തും മുമ്പേ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് അപകടം. വൈകിട്ട് 3:30-ക്കാണ് സംഭവം. നെല്ലിപ്പുഴ DHS ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയാണ് ഹിബ. 6 വയസ്സായിരുന്നു. പതിവുപോലെ സ്കൂൾ വിട്ട് സ്കൂൾ വാഹനത്തിലാണ് ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയത്. നാരങ്ങപ്പറ്റ എന്ന സ്ഥലത്താണ് കുട്ടിയുടെ വീട്. കുട്ടിക്കൊപ്പം അതേ സ്കൂളിൽ പഠിക്കുന്ന മറ്റ് 2 വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. സാധാരണ ഇവർ 3 പേരുമാണ് സ്കൂളിലേക്കുള്ള പോക്കുവരവ് ചെയ്യാറുള്ളത്. കുട്ടി പതിവുപോലെ സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങുന്നു. മറ്റ് 2 കുട്ടികൾ ഈ സ്കൂൾ വാഹനത്തിൻ്റെ പിറകിലൂടെ റോഡ് മുറിച്ച് കടന്നു. പക്ഷേ ഹിബ അത് ശ്രദ്ധിച്ചില്ല. സ്കൂൾ വാഹനത്തിന് മുന്നിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഹിബ റോഡ് മുറിച്ച് കടക്കുന്നത് സ്കൂൾ ബസ് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. സ്കൂൾ വാഹനം മുന്നോട്ടെടുത്തു. കുട്ടിയുടെ ശരീരത്തിലൂടെ ഈ വാഹനം കയറി ഇറങ്ങുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ ആയില്ല. ഇറങ്ങിയിട്ട് പിന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ അതിൽ വണ്ടിയിലുള്ള ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല. ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ അമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. അതായത് കുട്ടി നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിക്കുന്നത്, ഏതാ ഫ്രണ്ട് കയറിക്കുന്നത്, ബാക്ക് കയറിക്കുന്നത്, എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടിനെ എടുത്തിട്ട് അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോകും. ഈ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയി കൊണ്ടേയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പാലക്കാട്. കൊല്ലം പോളയത്തോട് വാഹനാപകടത്തിൽ 8 വയസ്സുകാരന് ദാരുണാന്ത്യം. ദേവമാതാ സ്കൂളിലെ 3-ാം ക്ലാസ് വിദ്യാർത്ഥി വിശ്വജിത്താണ് മരിച്ചത്. സ്കൂട്ടറിൽ കുടുംബത്തോടൊപ്പം സ്കൂളിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അച്ഛൻ ഓടിച്ച സ്കൂട്ടറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വിശ്വജിത്ത് നിരത്ത് വീണു. കുട്ടിയുടെ തലയിലൂടെ പിന്നാലെ എത്തിയ ബസ് കയറിയിറങ്ങുകയായിരുന്നു. വിദേശ സഹകരണത്തിന് സെക്രട്ടറി തല ഉദ്യോഗസ്ഥയായ കെ വാസുകിയെ ചുമതലപ്പെടുത്തിയതിനെതിരെ ആഞ്ഞടിച്ച് വിദേശകാര്യ മന്ത്രാലയം. കേന്ദ്ര വിഷയങ്ങളിൽ കേരളം കൈകടത്തരുതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആവശ്യപ്പെട്ടു. വിദേശ രാജ്യങ്ങളുമായുള്ള സഹകരണം ഭരണഘടനാപരമായി സംസ്ഥാനങ്ങളുടെ കീഴിലല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രത്തിന്റെ താക്കീത്. സംസ്ഥാനത്ത് മിന്നൽ ചുഴലിയിലും ശക്തമായ കാറ്റിലും വ്യാപക നാശനഷ്ടം. കോഴിക്കോട്, പാലക്കാട്, വയനാട്, തൃശൂർ ജില്ലകളിലാണ് ശക്തമായ കാറ്റിൽ നാശനഷ്ടമുണ്ടായത്. കോഴിക്കോട് വിലങ്ങാട് വീട് തകർന്ന ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിലുൾപ്പെടെ പുലർച്ചെ മുതലുണ്ടായ ശക്തമായ കാറ്റിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. വടകര, എടച്ചേരി, വേങ്ങോലിയിലും വിലങ്ങാടും എരവത്തുകുന്നിലുമാണ് പുലർച്ചെ ശക്തമായ മഴയും മിന്നൽ ചുഴലിയും ഉണ്ടായത്. വീടിന്റെ മേൽക്കൂര തകർന്നു വീണ കാവിലുംപാറ 3-ാം കൈ സ്വദേശി സ്വപ്നയ്ക്ക് പരിക്കേറ്റു. വേങ്ങോലിയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ മരം വീണ 6 വീടുകൾ ഭാഗികമായി തകർന്നു. അങ്കനവാടിയുടെ മേൽക്കൂര 150 മീറ്ററോളം പറന്നുപോയി. വിലങ്ങാടുണ്ടായ മിന്നൽ ചുഴലിയിൽ വൈദ്യുതി ലൈനുകളിൽ മരം വീണ വൈദ്യുതി ബന്ധം താറുമാറായി. കണ്ണിപ്പറമ്പിലും കൊമ്മേരിയിലും മരം വീണ വീട് തകർന്നു. താമരശ്ശേരിയിൽ മരം വീണ 4 വീടുകൾ ഭാഗികമായി തകർന്നു. ചാത്തമംഗലം, NIT, കാരശ്ശേരി എന്നിവിടങ്ങളിൽ കാറ്റിൽ മരം കടപുഴകി വീണ ഗതാഗതം തടസ്സപ്പെട്ടു. മാവൂരിൽ ഉച്ചയോടെയുണ്ടായ കാറ്റിൽ മരം വൈദ്യുതി ലൈനിൽ വീണ് പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. തൃശൂർ ഗുരുവായൂരിൽ തെക്കൻ പാലിയൂർ ചക്കംകണ്ടം പ്രദേശത്ത് പുലർച്ചെയായിരുന്നു മിന്നൽ ചുഴലി. പലയിടത്തും മരങ്ങൾ കടപുഴകി, വൈദ്യുതി പോസ്റ്റുകളും മറിഞ്ഞു വീണു. പാലക്കാട് ധോണിയിൽ ശക്തമായ കാറ്റിൽ മരം വീണ 2 വീടുകൾ തകർന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടി രക്ഷപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. ഉദ്ഘാടനത്തിന് തയ്യാറായ വന്യജീവി ചികിത്സാ കേന്ദ്രത്തിനും മരം ഒടിഞ്ഞു വീണ കേടുപാട് സംഭവിച്ചു. വയനാട്ടിൽ ശക്തമായ കാറ്റിൽ വാളാട് എടത്തന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മേൽക്കൂര പറന്നുപോയി. അധ്യാപകരും കുട്ടികളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കണ്ണൂരിൽ മലയോര മേഖലകളിൽ പുലർച്ചെ വീശിയടിച്ച മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി.
മരം കടപുഴകി വീണ് ഏച്ചൂർ ലക്ഷം വീട് കോളനിയിലും നരിക്കോടും പാപ്പനിശ്ശേരിയിലും വീടുകൾ തകർന്നു. മലയോര ഹൈവേയിൽ ഉളിക്കൽ പയ്യാവൂർ പാതയിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട്. മുംബൈയിൽ ശക്തമായ മഴ തുടരുകയാണ്. വലിയ ഉയരത്തിൽ തിരമാലയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജില്ലാ ഭരണകൂടം പ്രത്യേക മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു തുടങ്ങി. വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ലെങ്കിലും മഴ തുടർന്നാൽ പല വിമാനങ്ങളും റദ്ദാക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സബർബൻ ട്രെയിനുകളിൽ പലതും താമസിച്ചോടുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 13 സംഘങ്ങൾ മുംബൈയുടെ വിവിധ പ്രദേശങ്ങളിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിന് നാളെ തിരിതെളിയും. മത്സരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യക്ക് പ്രതീക്ഷാ നിർഭരമായ തുടക്കമാണ്. 50-ൽ ഇന്ത്യൻ വനിതാ ടീം ക്വാർട്ടർ ഫൈനലിൽ കടന്നു. 1983 പോയിന്റോടെ നാലാം സ്ഥാനക്കാരായിട്ടാണ് ഇന്ത്യ ക്വാർട്ടറിലേക്ക് മുന്നേറിയത്. പുരുഷ ടീം ഇനത്തിൽ ഇന്ത്യൻ ടീം യോഗ്യതാ റൗണ്ടിൽ മത്സരിക്കുകയാണ് ഇപ്പോൾ. ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് ജോബി ജോർജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. പാരീസിലെ മെയിൻ പ്രസന്റിലാണ് ഉള്ളത്. 50-ൽ ഇന്ത്യക്കൊരു നല്ല തുടക്കം കിട്ടിയെന്ന് പറയാം. വനിതകളുടെ റാങ്കിംഗ് റൗണ്ടിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യൻ ടീം എത്തിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കൊറിയ ഒന്നാം സ്ഥാനത്തെത്തി. മെക്സിക്കോയ്ക്കും പിന്നിൽ നാലാം സ്ഥാനക്കാരായി ഇന്ത്യ ഫിനിഷ് ചെയ്തതോടുകൂടി ഇന്ത്യക്ക് നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം ഉറപ്പായിരിക്കുകയാണ്. അതായത് ഒരു മെഡലിന് 2 ജയം അരികിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു. സെമി ഫൈനൽ ഇന്ത്യക്ക് ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസ് അല്ലെങ്കിൽ നെതർലൻഡ്സ് മത്സരത്തിലെ വിജയികളെ ആയിരിക്കും നേരിടേണ്ടി വരിക. അവിടെ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് സെമി ഫൈനലിൽ ദക്ഷിണ കൊറിയയെ നേരിടേണ്ടി വരും. ദക്ഷിണ കൊറിയയെ നിലവിലെ സാഹചര്യത്തിൽ തോൽപ്പിക്കുക ഇന്ത്യക്ക് ഏറെക്കുറെ അസാധ്യമാണ് എന്ന് തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ വെങ്കല മെഡൽ മത്സരത്തിലേക്ക് ഇന്ത്യ പോകാനുള്ള സാധ്യതയുണ്ട്. വെങ്കല മെഡൽ മത്സരത്തിൽ മെക്സിക്കോ ഇന്ത്യയുടെ എതിരാളികളാകാനും സാധ്യതയുണ്ട്. റാങ്കിംഗ് റൗണ്ടിൽ ഇന്ത്യയെക്കാൾ അല്പം മുന്നിലായാണ് മെക്സിക്കോ ഫിനിഷ് ചെയ്തത്. അങ്കിതയും അതോടൊപ്പം തന്നെ ഭജനും ദീപിക കുമാരിയും അടങ്ങുന്നതായിരുന്നു ഇന്ത്യയുടെ ടീം. അതിൽ അങ്കിതയാണ് നന്നായി പെർഫോം ചെയ്തത് എന്ന് പറയാൻ കഴിയും. ദീപികയുടെ ഒരുപക്ഷെ കുറച്ച് മികച്ച പ്രകടനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് 3-ാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞേനെ. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യക്ക് ഒരുപക്ഷെ കുറേ കൂടി സാധ്യതകളുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഇന്ത്യയുടെ പരിശീലക അല്പം മുൻപ് സംസാരിച്ചത് വളരെ സന്തോഷത്തോടെ ഈ മത്സരഫലത്തെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യക്കൊരു മോശമല്ലാത്ത തുടക്കം തന്നെ അമ്പെയ്ത്തിലൂടെ ലഭിച്ചിരിക്കുകയാണ്. കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷിക പരിപാടികൾ ദ്രാസിൽ പുരോഗമിക്കുകയാണ്. ദ്രാസിലെ ലമോചാങ്ങിൽ യുദ്ധത്തിൽ രാജ്യത്തിനായി വീരമൃത്യു വരിച്ചവർ സൈനികരുടെ അനുസ്മരണം നടന്നു. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളിലും വിരമിച്ച സൈനികരും പങ്കെടുത്തു. വൈകുന്നേരം യുദ്ധസ്മാരകത്തിൽ ശൗര്യസന്ധ്യ പരിപാടിയും നടന്നു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണ പുതുക്കുകയാണ് രാജ്യം. നാളെയാണ് കാർഗിലിൽ ഇന്ത്യ നേടിയ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഔദ്യോഗിക പരിപാടികൾ ദ്രാസിലെ ഈ യുദ്ധസ്മാരകത്തിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ശ്രദ്ധാഞ്ജലി സമാരോഹ പരിപാടി രാവിലെ 9:00 തുടങ്ങുന്നത്. ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. ഒപ്പം തന്നെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം കഴിഞ്ഞ 1 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സൈന്യം ഇതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പറേഷൻ വിജയ് 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയിരുന്നത്. ഇന്ന് ദ്രാസ് കേന്ദ്രീകരിച്ച് 2 പരിപാടികളാണ് കാർഗിലും ദ്രാസിലുമായി നടന്നിരുന്നത്. ഈ യുദ്ധത്തിൽ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച മലയാളികളടക്കമുള്ള സൈനികരുടെ കുടുംബങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് ഇന്ന് ദ്രാസിൽ നടന്നു. മലയാളി സൈനികരായ വിശ്വനാഥൻ, ഒപ്പം തന്നെ PV വിക്രം, ദ്രാസ് നായിക് സന്തോഷ് കുമാർ, ഒപ്പം തന്നെ ക്യാപ്റ്റൻ ജെറി പേംരാജ് ഉൾപ്പെടെയുള്ളവരുടെ കുടുംബാംഗങ്ങൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. 25 വർഷം വളരെ പെട്ടെന്ന് പോയ പോലെ തോന്നുന്നല്ലേ? അന്ന് കത്തിടപാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫോൺ വിളിക്കാൻ സാധിച്ചില്ല. ഇന്നായിരുന്നെങ്കിൽ നമുക്ക് ലൈവ് സംസാരിക്കാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീരയർമടഞ്ഞതിന് ശേഷവും അദ്ദേഹം എഴുതിയ എഴുത്തുകൾ എനിക്ക് കിട്ടിയിരുന്നു. അതിനകത്തുനിന്ന് ഈ യുദ്ധത്തിൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നു. ഒത്തിരി ധൈര്യം അദ്ദേഹം എനിക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ഒത്തിരി അഭിമാനത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പ്രധാനമായും നടന്നത് സാംസ്കാരിക കലാപരിപാടികളാണ്. സൈന്യത്തിന്റെ വിവിധ റെജിമെന്റുകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും അഭ്യാസ പ്രവർത്തനങ്ങളും നടന്നു. കരസേന മേധാവി ജനറൽ ഉപേന്ദ്ര ത്രിവേദിയാണ് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയിരുന്നത്. നമുക്കറിയാം ഓപ്പറേഷൻ വിജയ് രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു അഭിമാന നിമിഷമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ കഴിഞ്ഞ 1 വർഷമായി വളരെ വലിയ രീതിയിൽ തന്നെ സൈന്യം നടത്തിയിരുന്നു. ഏതായാലും നാളെ ഔദ്യോഗികമായ പരിപാടികളോടുകൂടി ചടങ്ങുകൾക്ക് സമാപനം ഉണ്ടാകും. കാർഗിൽ യുദ്ധസ്മാരകത്തിൽ നിന്നും ഷിജോ ജോർജിനൊപ്പം ധനേഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.